السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، ചരിത്രത്തിന്റെ താളുകളിൽ തങ്ങലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു ധീര രക്തസാക്ഷിയുടെ കഥനകഥയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതെ, കഥയുടെ പേര് രണാങ്കണത്തിലെ പടക്കുതിര. അൽഹംദു പാടി തുടങ്ങാം ഞാൻ തമ്പുരാനെ, ലോകം അജബിനാലെ തീർത്തവനം കുടുംബിരികൊള്ളുന്ന കാലം. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി നിരന്തര യുദ്ധങ്ങൾ നടത്തിയിരുന്ന കാലമായിരുന്നു അന്നത്തേത്. അന്നത്തെ രണ്ട് വലിയ ഗോത്രങ്ങളായിരുന്നു കൽബും ലമീമും. കൽബ് ഗോത്രത്തിലെ ഹാരിസിന്റെയും സൗദിയുടെയും പുത്രനായിരുന്നു സെയ്ദ്. ഗോത്രം തമ്മിലടിപിടിയായി, കൊള്ള കൊലകൾ ചെയ്യും നേരം കണ്ടിടലായി. നേരം എല്ലാരും ആരംഗം കാണുന്നു, അജബാലെ എല്ലാരും തിരുനോട്ടം നോക്കുന്നു. നേരം എല്ലാരും ആരംഗം കാണുന്നു, അജബാലെ എല്ലാരും തിരുനോട്ടം നോക്കുന്നു. എന്നാൽ ഒരു ദിവസം ജയ്ത് കളിക്കാനിരിക്കുന്ന സമയം പെട്ടെന്ന് ലമീം ഗോത്രം കൽബ് ഗോത്രത്തെ കൊള്ളയടിച്ചു. കളിച്ചുകൊണ്ടിരിക്കുന്ന ജയ്തിനെ തട്ടിയെടുത്തു, കുട്ടിയെ പട്ടണത്തിലേക്ക് കൊണ്ടുപോയി അടിമയാക്കി വിറ്റു. ലോകത്തിൻ ദൂതർ ത്വഹ നബി സൗജത്ത ഖദീജ ബി നൽകും മുത്ത് നബിക്കൊരു തുഹ്ഫത്ത്. സൗഭാഗ്യ സെയ്ദ് എത്തി ഭാഗ്യം നബി കൊത്ത്, സന്തോഷമേറി പോറ്റി നബിയുമാരത്ത്. എന്നാൽ അടിമച്ചന്തയിൽ നിന്നും കുട്ടിയെ വാങ്ങിയത് ഹക്കീമ ബിൻ ഹിസാം എന്നിവരായിരുന്നു. അവർ അവരുടെ അമ്മായിയായ ഹദീജ ബിബി കുട്ടിയെ സമ്മാനമായി നൽകി. ഹദീജ ബിബി കുട്ടിയെ സ്വസ്നേഹം സ്വീകരിച്ചു. അല്ലമീ വന്നു പറഞ്ഞു, അല്ലമീ, ഈ കുട്ടി എനിക്ക് പാരിതോഷികമായി ലഭിച്ചതാണ്. ഇവരെ നമുക്ക് സ്വന്തം മകനെ പോലെ വളർത്താം. കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു. കുട്ടി പ്രവാചകനെ സ്വന്തം പിതാവിനെ പോലെയും പ്രവാചകൻ കുട്ടിയെ സ്വന്തം മകനെ പോലെയും സ്നേഹിച്ചു. അഷ്റഫുൽ ഹൽക്കിന്റെ ചാരത്ത് വന്നല്ലോ അൽഅമീനായൂരിൽ കുട്ടിയെ കണ്ടല്ലോ. ആറ്റലപ്പുമോനെ നൽകാനായൂതുന്നേ, ആരംഗം കണ്ടുടൻ സെയ്ദും കരയുന്നേ. എൻ പ്രിയ മുത്താണ് സെയ്ദെന്നാരുളുന്നേ, എത്രയും കാശ് ഞാൻ നൽകാനോരുക്കാമേ. നൽകിടാം സെയ്ദിനെ ത്വഹായരുളുന്നേ, താമസമില്ലാതെ സമ്മതം മൂടുന്നേ. കാലങ്ങൾ വീണ്ടും ഒരുപാട് കഴിഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട മകനെ കാണാത്തതിൽ മനം നൊന്ത് ജീവിക്കുകയായിരുന്നു മാതാപിതാക്കളായ ഹാരിസും സൗദിയും. അങ്ങനെയിരിക്കെ മക്കയിൽ അൽഅമീൻ എന്ന് വിളിക്കുന്ന ഒരാളുടെ അടുത്ത് സെയ്ദ് ജീവിച്ചിരിക്കുന്നതായി അറിഞ്ഞു. സെയ്ദിനെ അന്വേഷിച്ച് മക്കയിലെത്തിയ ഹാരിസും സൗദരൻ അൽഅമീനെ മുഖം കാണിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ അടിമയായി ജീവിക്കുന്ന ഞങ്ങളുടെ മകനെ മോചിപ്പിക്കാനാണ് ഞങ്ങൾ വന്നത്. നിങ്ങൾ ചോദിക്കുന്നത് എന്തും ഞങ്ങൾ നൽകാം. ഇത് കേട്ട അൽഅമീൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ കുട്ടിയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് വിരോധമില്ല. ഇത് കേട്ട് സെയ്ദിന്റെ കണ്ണിനും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. നയനത്തിലെ കണ്ണുനീരൻ തുള്ളിയാലെ പപ്പായരുടുന്നു സെയ്ദെന്ന്, ആ പോരു പൊന്നുമോനെ നിന്റെ ഉപ്പനാനല്ലേ കാണാൻ കൊതിയേറി സെയ്ദെന്ന്. പോകാൻ സമ്മതം നൽകി റസൂലിന്റെ വചനത്താൽ സെയ്ദ് വിതുമ്പുന്ന നേരത്ത്, ആ പകലും രാവുമില്ല ഭക്ഷണം പോലും എനിക്കില്ല സെയ്ദിനുപ്പ ചൊല്ലും സമയത്ത്, സെയ്ദിനുപ്പ ചൊല്ലും സമയത്ത്.
സെയ്ദേ, നിന്റെ പിതാവ് നിന്നെ കാണാൻ വന്നതല്ല, നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ്. ബാപ്പിയെ കണ്ട സെയ്ദ് തേങ്ങി തേങ്ങി കരയുകയായിരുന്നു. ഇത് കണ്ട ഹാരിസ് ചോദിച്ചു, സെയ്ദേ നിന്നെ കാണാൻ വേണ്ടി എത്ര സങ്കടപ്പെട്ടെന്നോ, എത്ര ദുഃഖപ്പെട്ടെന്നോ. ഊണും ഉറക്കമില്ലാതെ നീ നിന്റെ മാതാവിനെ നീ നോക്കുന്നില്ലേ? എല്ലാം കേട്ട ശേഷം സെയ്ദ് പറഞ്ഞു, ഞാൻ എല്ലാവരെയും ഓർക്കുന്നുണ്ട്. അതിലുപരി ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന അമ്മിനെ വിട്ടുപിരിയാൻ എനിക്ക് കഴിയില്ല ബാപ്പ, എന്നെ നിർബന്ധിക്കരുത് ബാപ്പ. എല്ലാം കേട്ട ശേഷം ഹാരിസ് പറഞ്ഞു, എങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല മകനെ, നിന്റെ ആഗ്രഹം പോലെ ചെയ്തോളൂ. അങ്ങനെ അവർ തിരിച്ചുപോയി. ഇസ്ലാമിൻ സന്ദേശങ്ങൾ ലോകമാകെ പരത്തുവാൻ ഉബുവത്ത് റഹ്മാനും നൽകിയിരുന്നേ. അബൂബക്കറും പിന്നെ ഹാദിജ ബി സെയ്ദ് ഒരു ഇസ്ലാം ശുജായിയാണ് നീടുന്നേ. കാലം ജമാനും അദവത്തി കാലമേറി, കാലം ജമാനും കാലങ്ങൾ വീണ്ടും ഒരുപാട് കഴിഞ്ഞു. തിരുനബിക്ക് ഉപവത്തി ലഭിച്ചു. ആദ്യം അബൂബക്കർ, പിന്നെ അലി, പിന്നെ ഹദീജ റളിയല്ലാഹു അൻഹ എന്നിവർ ഇസ്ലാം സ്വീകരിച്ചു. പ്രവാചകന്റെ ജീവിതം മുഴുവനും മനസ്സിലാക്കിയ സെയ്ദും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുത്തു. ബദറിലും ഉഹുദിലും സെയ്ദ് മിന്നിത്തിളങ്ങി. എങ്കിലും സെയ്ദ് തേങ്ങുക തന്നെയായിരുന്നു. കാരണം എന്തെന്നല്ലേ? നിങ്ങൾ ഒരു നേതൃത്വം നൽകും സെയ്ദിന്, പിന്നെ അബ്ദുല്ല ജഫറും നയിച്ചെന്ന്. ഇത് കേട്ട് സെയ്ദ് അവർ കരയുന്നേ, മനം പൊട്ടിക്കൊണ്ടവർ തേങ്ങുന്നേ. സ്വഹബത്ത് സംഗതി തേടുന്നേ, അവർ സ്വാന്ത്വന വാക്കുകൾ ഓതുന്നേ. സ്വഹാബത്ത് മുഅ്തദ് യുദ്ധത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടുമായി പറഞ്ഞു, ആദ്യം സെയ്ദും പിന്നെ അബ്ദുല്ലാഹിനെ റവാഹയും, ശേഷം ജഅ്ഫറിനും അബീ താലിബും നേതൃത്വം വഹിക്കട്ടെ. ഇത് കണ്ട് സെയ്ദ് റളിയല്ലാഹു അൻഹു കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇത് കണ്ട് സ്വഹാബത്ത് ചോദിച്ചു, സെയ്ദ് നീ ഇത്രയും ഭീരുവായിരുന്നു, ബദറിൽ മുഅ്തദിലും നേരിട്ട് പോരാടിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നീ വലിയ ധീരനാണെന്ന്. നിന്റെ ധീരവും ശൂരവും എവിടെ പോയി? എല്ലാം കേട്ട ശേഷം സെയ്ദ് റളിയല്ലാഹു അൻഹു വ്യസനത്തോട് പറഞ്ഞു, സ്വഹാബാക്കളെ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. പ്രവാചകൻ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ ഈ യുദ്ധത്തിൽ ഷഹീദാകുമെന്ന്. എനിക്ക് മരണത്തെ ഭയമുള്ളത് കൊണ്ടല്ല, ഞാൻ ഷഹീദായാൽ പ്രവാചകന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന സങ്കടം കൊണ്ടാണ് സ്വഹാബാക്കളെ. അങ്ങനെ അവർ മുഅ്തദ് യുദ്ധത്തിന് സജ്ജരായി. ഖൽബ് കരഞ്ഞിടുന്നേ, സെയ്ദും യാത്രയായിടുന്നേ, തേങ്ങി കരഞ്ഞിടുന്നേ, സ്വഹാബ വേദന നീരിടുന്നേ. ഇസ്ലാമി ത്യാഗം സഹിച്ച സ്വഹാബി, ഇറയുന്റെ കൽപ്പന നെഞ്ചിൽ പിടിച്ച്, ഹക്കിന്റെ ചാരി വാടും പിടിച്ച്, സെയ്ദും ഒഴിച്ചൊല്ലി നാദനിലേക്ക് കൽബ് കരഞ്ഞിടുന്നേ, സെയ്ദും യാത്രയായിടുന്നേ, തേങ്ങിക്കരഞ്ഞിടുന്നേ, സ്വഹാബ വേദന നേരിടുന്നേ. 200,000 വരുന്ന റോമാ ഭീകരന്മാരുമായി അവർ നേർക്ക് നേരെ പോരാടി. ശത്രുക്കളുടെ അമ്പുകൾ ഒരു മലക്കണക്കിന് പോലെ അവർ തടഞ്ഞു നിർത്തി. അവസാനം സെയ്ദ് റളിയല്ലാഹുവിന്റെ പിറകിൽ നിന്ന് ഒരൊറ്റ വെട്ട് സെയ്ദ് റളിയല്ലാഹു അൻഹു മുഅ്തദ് യുദ്ധത്തിൽ പിടഞ്ഞു പിടഞ്ഞു വീണു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോഴും പ്രവാചകനോടുള്ള സ്നേഹമായിരുന്നു മനസ്സിൽ നിറയെ. നെഞ്ചാകം പിന്നിടും നല്ല സെയ്ദോരും റഹ്മാനില, തേങ്ങുന്നു സ്വഹാബോരുമേ. ഇത്രയും പറഞ്ഞ കൊച്ചു കഥാപ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.